പോയി കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങിയതാണ്. സ്ത്രീകൾക്ക് വേറെ സ്ഥലമാണ്, അതൊക്കെ വെച്ച് നമസ്കരിക്കാൻ പറ്റും. വഴിപ്പാടിന് വന്നിട്ട് വേണം, അതുപോലെ പുറത്ത് വീണ നടക്കണം. ഭയങ്കര അനുഭവം തന്നെ ഇവിടെ മസ്ജിദിൻ്റെ പുകയും ഇവിടുത്തെ ജനങ്ങളെ പല പ്രായത്തിലും കുറേ ഹാൻഡിക്കാപ്പിലും വീൽ ചെയറിലും ചെറിയ കുട്ടികളും അതേപോലെ തന്നെ ഇവിടെ വെറും ഭക്തിയിൽ മാത്രം വേറൊന്നുമില്ല. അവർ അങ്ങോട്ടും ഇവിടെ ആരും ശ്രദ്ധിക്കുന്നില്ല. എന്നാലും മോത്തി എന്തോ ഒരു സന്തോഷം അതാണ്. കൂടുതലും ഇന്ത്യക്കാരായ മലയാളികളെ ഇവിടെ കൂടുതൽ കാണുന്നില്ല. കൂടുതലും ഇന്തോനേഷ്യ, പിന്നെ ഈസ്റ്റ് യൂറോപ്പ്, അതായത് മറ്റേ ഉസ്ബെക്കിസ്ഥാന്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, അവിടുത്തെ കൂടുതലാണ് ജനങ്ങൾ കൂടുതൽ. ഏറ്റവും പഴയ പള്ളി അതാണ് ക്രിസ്തുവിൻ്റെ മദീന മുനവ്വറ എന്ന് പറയുന്നത്, കാബശ്ശേരി. റൗദാശ്ശേരി അതാണ് കാണുന്നത്. അതേ പച്ച കുപ്പ് കാണുന്നുണ്ട്, അതാണ് അതിൻ്റെ പ്രത്യേകത. പച്ചപ്പള്ളിയിൽ നിന്ന് ഒരു പ്രത്യേകമായിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫ്രണ്ടിലാണ് ഈ പള്ളിയുള്ളത്. എൻ്റെ ഔട്ട് സൈഡും ഞങ്ങൾ ഗേറ്റ് നമ്പർ 7 കൂടെ വന്നത്. താമസിക്ക ഹോട്ടലിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഉണ്ട്, 10 മിനിറ്റ്സ് വാക്ക്. ഇത് സംസം ഡിസ്പെൻസറി സ്റ്റേഷനാണ്. അത് പുറത്ത് അകത്ത് വേറെ പ്ലാസ്റ്റിക്കിൻ്റെ ക്യാനുകളിലാക്കിയിട്ട് കാണാറുള്ളത്, വലിയ ക്യാനുകൾ. ഇത് ഇവിടെ പുറത്തുനിന്ന് എടുത്തുകൊണ്ടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. എത്ര ഭക്തിയോടുകൂടി ആൾക്കാരെ കുടിക്കുന്നുണ്ട്, സംസം കുടിക്കുന്നുണ്ട്. റസൂലിൻ്റെ റൗദാ ഷെരീഫ് ഒരു അതിൻ്റെ പച്ചക്കുപ്പ് കാണില്ലേ, അതാണ് അതിൻ്റെ പ്രത്യേകത. അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കണം, അവിടെ ആൾക്കാർ കാണാൻ വേണ്ടി അതിലെ ക്യൂ ആണത്. ഞാനും പോയി നോക്കട്ടെ വീൽചെയറിൽ ആൾക്കാർ. കലന്തില്ല റൗദാ ഷെരീഫിൽ ഇന്നും പോകാനുള്ള അവസരം കിട്ടി, പക്ഷേ അടുത്തു കൂടി പോകാൻ പറ്റിയിട്ടില്ല. അവർ സമ്മതിക്കുന്നില്ല, അവർ ഓരോ സൈഡിൽ നിന്ന് എപ്പോഴാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ ഇന്നലെയും വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ആ ഭക്തിയും കാരണം അവർ കണ്ട സന്തോഷം, പിന്നെ സലാം പറയലെല്ലാം കൂടി ആയിട്ട് ഇന്നലെ ഞാൻ ഫോട്ടോ ഒന്നും എടുത്തില്ല.
ഇന്നലെ ക്യാമറ ഞാൻ എടുത്ത് ആ ഭാഗത്ത് എത്തിയിട്ടൊക്കെ ഞാൻ ക്യാമറ എടുത്തിട്ടില്ല ഞാൻ, കാരണം നമുക്ക് അത്രയും പല ആൾക്കാരുടെ സ്ഥലം പറയണ്ടായിരുന്നല്ലോ, അങ്ങനെയെല്ലാം വന്നു. പക്ഷെ ഇന്ന് ഞാൻ കുറച്ച് ചാൻസ് കിട്ടിയപ്പോൾ ഒന്ന് ഫോട്ടോ എടുത്തു. ഞാൻ അങ്ങനെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാൻ എന്നല്ലോ എന്നില്ല, ഒരു തെറ്റിദ്ധാരണ വേണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ റൗദ ഷെരീഫിൽ നിന്ന് എന്ന് പറഞ്ഞാൽ റസൂലിൻ്റെ സുസല റൗദ ഷെരീഫിലും പിന്നെ അതുപോലെ അബൂബക്കർ സിദ്ദീഖ് അലി റളിയല്ലാഹു അൻഹു അവരുടെ മക്ബറയുള്ള സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണത്. ഇതുപോലെ വീൽചെയറിൽ പല ഭിന്നശേഷിക്കാരും അതുപോലെ പല ഹാൻഡിക്യാപ്റ്റായ ആൾക്കാരും പ്രായം കൂടിയ ആൾക്കാരും നമുക്കവരെയൊക്കെ കാണുമ്പോഴും നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. എത്ര ഭക്തിയോടെയും എത്ര ഇത് റസൂലിൻ്റെ റോൾ ഹോസ്പിറ്റൽ വരണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി എത്ര ദൂരം യാത്ര ചെയ്തിട്ടാണ് അവർ വരുന്നത്. അൽഹംദുലില്ലാഹ് അത് കാണും. ഗ്രൂപ്പുകളാണ് ഇന്ത്യേഷ്യക്കാരെയാണ് കൂടുതൽ കാണുന്നത്. ഈ കളറേ ഉണ്ടറിയ ഇവർ ഇന്ത്യേഷ്യക്കാരാണ്. ഇതുമാർക്ക് ഡ്രസ്സുകളാണ് ഇവർ കൂടുതൽ കിടക്കുന്നത്. ഇത് വേറെ ഒരു അറബി ഗ്രൂപ്പ് അകത്ത് കൂടുതലുണ്ട്. ഏതൊരു ഈസ്റ്റ് റഷ്യൻ കൺട്രീസ്. ഇവിടെ ഇതാണ് ഇവിടെ ഏറ്റവും നമ്മൾ കണ്ട നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു എന്താ തോന്നുന്നതെന്ന് പറയാൻ പറ്റില്ല. അത്രയും അതായത് വളരെ ഹാൻഡിക്യാപ്ഡ് ആൾക്കാരും പ്രായമുള്ള ആൾക്കാരും തീരെ നടക്കാൻ വയ്യാത്ത പ്രായ ബാല സ്ത്രീകളും പുരുഷന്മാരും വീൽ ചെയറിലുള്ളവരും സ്ട്രെച്ചറിലുള്ളവരും അങ്ങനെ പല തരത്തിൽ പല ഗ്രൂപ്പുകൾ പല സ്ഥലത്തിന് ഒക്കെ ഭക്തി ഭക്തി എന്നുള്ള ഒരൊറ്റ മനസ്സിൽ ഒരു ചിന്തയുള്ളു മാത്രം അവിടെ ഇങ്ങനെ എത്ര പേര് ആ കരയിരുന്നിരുന്നില്ല. കണ്ണു ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണത്. കണ്ടോ ഒരു പടിയുത്തി എന്താ അവരാ ഇതിവിടെ എത്തുമ്പോൾ അതെല്ലാം മറന്ന് ഉഷാറായിട്ട് ഭക്തിയോടുകൂടി പോകുന്ന കാണണം. ഇല്ലെന്നില്ലാതെ കാണാൻ നമുക്ക് കാണുന്നത് എത്ര ആൾക്കാർ എത്ര ഭക്തിയാണ് നമുക്ക് നമ്മളെവിടെ നമുക്കൊന്നും അങ്ങനെ ചിന്തിക്കാനും കൂടി പറ്റില്ല നമ്മുടെ നാട്ടിൽ. റോബ ഷെരീഫിൻ്റെ അവിടെ ചെന്നാലാണ് അത് മനസ്സിലാകുന്നത് എന്താണ് റസൂലിനുള്ള സ്നേഹം. കരഞ്ഞിട്ടും ഓ ഓരോ പ്രാർത്ഥന കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ കണ്ണില് വെള്ളം വന്നു പോകും.